ഹലോ അസ്സാം വലൈക്കും വെൽക്കം ബാക്ക്. ഇന്നത്തെ വ്ലോഗ് നമ്മളൊരു ബീച്ച് ഡേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഉണ്ടാക്കിയ 2 ചിക്കൻ വെച്ചിട്ടുള്ള സ്നാക്സ് ഉണ്ട്. ഡൈനമൈറ്റ് ചിക്കനും ചിക്കൻ ബ്രെഡ് പിസ്സൻ്റെയും റെസിപ്പിയും പിന്നെ അതേപോലെ തന്നെ ബീച്ചിൽ പോയ കുറച്ച് ഗ്ലിംസസ് ആയിട്ടുള്ളൊരു വ്ലോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ 2 സ്നാക്സിന് വേണ്ടിയിട്ട് ഞാൻ ടോട്ടൽ 500 ഗ്രാം ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഡൈനമൈറ്റ് ചിക്കനിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കൂടുതൽ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്ത് വെക്കുകയാണ്. ബ്രെഡ് പിസ്സയ്ക്ക് വേണ്ടിയിട്ട് ചിക്കൻ നോർമലായിട്ട് കട്ട് ചെയ്തിട്ട് കടായിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ്ലി ഡൈനമൈറ്റ് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് 1 ടേബിൾ സ്പൂൺ സോയ സോസ്, 1 ടേബിൾ സ്പൂൺ ഗാർലിക് പൗഡർ, കുറച്ച് പെപ്പർ പൗഡർ, പിന്നെ കശ്മീരി ചില്ലി പൗഡർ ഒരു 1 ടേബിൾ സ്പൂണോളം, പിന്നെ സോൾട്ടും കൂടി ആഡ് ചെയ്തിട്ട് നല്ലപോലെ മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇത് കവർ ചെയ്തിട്ട് ഞാൻ ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യാണ്. ബ്രെഡ് പിസ്സയ്ക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ചില്ലി പൗഡറും കുറച്ച് ടർമറിക് പൗഡറും സോൾട്ടും ആവശ്യത്തിന് വാട്ടർ ഒഴിച്ചു കൊടുത്തിട്ട് കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കുക്കായ ഈ ചിക്കന് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. ശേഷം ഒരു പാനിൽ കുറച്ച് ഓയിൽ ആഡ് ചെയ്തിട്ട് ചോപ്പ് ചെയ്ത ചിക്കന് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൻ്റെ പിസ്സ ബേസ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 4 ബ്രെഡ് സ്ലൈസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡ്സ് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊരു ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒപ്പം തന്നെ ഞാനിവിടെ 3 മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് പാലും കുറച്ച് സോൾട്ടും പെപ്പർ പൗഡറും ആഡ് ചെയ്തിട്ട് ഒന്ന് വിസ്ക് ചെയ്തെടുക്കുന്നുണ്ട്.
ശേഷം ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് സ്ലൈസസ് ഇട്ട് കൊടുക്കുകയാണ്. ഇത് എന്നിട്ടൊന്ന് ഈ വിസ്കിനെ കൊണ്ട് തന്നെ ഒന്ന് സ്മാഷ് ചെയ്യുന്നുണ്ട്. ചെറുതായിട്ട്, അധികമായിട്ട് ഇത് സ്മാഷ് ആവരുത്. ഇനി ഒരു പാൻ എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഈ ബ്രെഡ് മിക്സ് ഇതിലിട്ട് കൊടുത്തിട്ട് ഒന്ന് ഷേപ്പ് ചെയ്തിട്ടെടുക്കണം. അധികം തിക്കും ആവരുത്, എന്നാൽ തീരെ തിന്നും ആവരുത്. ആ ഒരു രീതിയിൽ വേണം ഇതിനെടുക്കാൻ. എന്നിട്ട് ഇതൊരു 5 to 10 മിനിറ്റ്സ് ലോ ഫ്ലെയിമിൽ കവർ ചെയ്തിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കാം. ശേഷം ഇത് ഓപ്പൺ ആക്കിയിട്ട് മറ്റേ സൈഡ് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിൽ, ആ കുക്ക് ചെയ്ത ഭാഗത്തിൻ്റെ മുകളിലായിട്ടാണ് ചിക്കന് ലെയർ ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇത് ലെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ബേസിൽ ഞാൻ ടൊമാറ്റോ പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള അണിയനും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്തിട്ട് നിങ്ങളെ ഓൺ ക്രിയേറ്റ് ചെയ്യാം. ഈ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റാണ്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് മയോണൈസും കെച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കെച്ചപ്പ് കുറച്ച് കൂടുതൽ വേണം, ആ ഒരു ഫ്ലേവർ കുറച്ച് കൂടുതലായിട്ട് നിൽക്കണം. മൊസറല്ല ചീസ് നിർബന്ധമൊന്നുമില്ല, ഞാൻ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം അതിൻ്റെ ടോപ്പിൽ കുറച്ച് ഒറിഗാനോ ചില്ലി ഫ്ലേക്സും ആഡ് ചെയ്തിട്ട് കവർ ചെയ്തിട്ട് ഒന്ന് ഈ ഒരു ചീസിലൊന്ന് മെൽറ്റ് ആവുന്ന വരെ കുക്ക് ചെയ്യാം. ഡൈനമൈറ്റ് ചിക്കൻ്റെ സോസിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് 3 ടേബിൾ സ്പൂൺ മയണൈസ്, 3 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ്, 2 ടേബിൾ സ്പൂൺ ഹോട്ട് ചില്ലി സോസ്, ഹണി ആവശ്യത്തിന്, പിന്നെ കുറച്ച് റെഡ് ചില്ലി പൗഡർ, ചില്ലി ഫ്ലേക്സ്, പെപ്പർ പൗഡർ. സ്വീറ്റ് ചില്ലി സോസ് ഉണ്ടെങ്കിൽ ഹണി ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ചില്ല് ചെയ്യാൻ വെക്കുകയാണ്. ഇനി നമ്മുടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനിലേക്ക് ഞാനൊരു എഗ്ഗ് ബീറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഫ്രൈ ചെയ്യുന്നതിൻ്റെ കുറച്ച് മുന്നായിട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഫ്ലോറും 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ചെയ്ത പാട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം, അധികം നേരം അങ്ങനെ വെക്കരുത്. പിന്നൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ ഫ്ലോറും കോൺഫ്ലോറും വേറൊരു പാത്രത്തിൽ മിക്സ് ചെയ്തിട്ട് ഈ ചിക്കൻ ഓരോന്നായിട്ട് എടുത്തിട്ട് അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് കോട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് ഞാനൊരു പാനിൽ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ചിക്കന് ലോ ടു മീഡിയം ഫ്ലെയിമിൽ 2 സൈഡും നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ബീച്ചിൽ പോകുന്നതുകൊണ്ട് ഞാനിപ്പം ഇതിലേക്ക് സോസ് മിക്സ് ആക്കുന്നില്ല, അവിടെ വെച്ചിട്ടാണ് മിക്സ് ആക്കുന്നത്. അപ്പോൾ എല്ലാം സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് എടുക്കുന്നത്. ഇവിടെ അടുത്തുള്ള അൽസോറ ബീച്ചിലേക്കാണ് നമ്മൾ പോകുന്നത്.
വീക്കെൻഡിൽ ഭയങ്കര റഷായിരിക്കും അവിടെ, അതുകൊണ്ട് തന്നെ നമ്മൾ വീക്ക് ഡേയിലാണ് പോയത്. അപ്പോൾ ഇത് ഞാനെല്ലാം സെറ്റാക്കി വെക്കുകയാണ്. ഈ ഒരു സോസ് ഈ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം, എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ പ്ലേറ്റിംഗ് എന്ന് പറയുന്നത് ലെറ്റ്യൂസിൻ്റെ ടോപ്പിലായിട്ടാണ് ഈ ഒരു ഡൈനമൈറ്റ് ചിക്കൻ ഇട്ട് കൊടുക്കേണ്ടത്. ഭയങ്കര റിലാക്സിങ് ആയിട്ടുള്ള ഡേ ആയിരുന്നു അൽഹംദുലില്ലാ. ബീച്ചിലൊക്കെ പോയാൽ നമ്മൾ ഭയങ്കരമായിട്ട് കാം ആൻഡ് പീസ്ഫുള്ളാവും. അപ്പോൾ നമ്മൾ കുറേ കഴിഞ്ഞിട്ടാണ് കേട്ടോ തിരിച്ച് വീട്ടിലേക്ക് പോയത്. അവിടെ തന്നെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. പെട്ടെന്ന് തന്നെ ഇരുടൊക്കെ ആയിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ ഇപ്പോൾ UAE 5:30 എന്നൊക്കെ പറയുന്നത് മഗ്‌രിബ് സമയമാണ്. ആ ഒരു സമയത്താണ് കേട്ടോ നമ്മൾ എത്തിയത് തന്നെ. ഈ ഒരു പീസ്ഫുൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വ്ലോഗായിട്ട് ഞാൻ ഇൻഷാ അല്ലാഹ് വീണ്ടും വരുന്നതായിരിക്കും. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്.